ഹോമിലെ കൂൾ ഡോക്യുമെന്റ്സിൽ കൂൾ ഡോക്യുമെന്റ്സ് ഫോൾഡറിലുള്ള ICT_TB_8.PDF ഫയലിലുള്ള ലിസ കമ്പ്യൂട്ടറിന്റെ ചിത്രം സ്ക്രീൻഷോട്ട് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കി സേവ് ചെയ്യുക. ഈ ചിത്രം ഉൾപ്പെടുത്തി മാതൃകയിലുള്ളതുപോലെ ഒരു പോസ്റ്റർ ജിമ്പ് സോഫ്റ്റ്വെയർ തയ്യാറാക്കാനാണ് ആവശ്യപ്പെടുന്നത്. സൂചനകൾ നൽകിയിട്ടുള്ളത് പുതിയ ക്യാൻവാസ് തയ്യാറാക്കണം, ക്യാൻവാസിന്റെ പശ്ചാത്തല നിറം നൽകണം, അതുപോലെ ചിത്രം ഉൾപ്പെടുത്തണം. ഈ ഫയൽ ഹോമിലെ നിങ്ങളുടെ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ _പിക്ചർ എന്ന ഫയൽ നാമം നൽകി സേവ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ICT ടെക്സ്റ്റ് ബുക്കിലുള്ള ലിസ കമ്പ്യൂട്ടറിന്റെ ചിത്രം നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്യണം. അതിനുവേണ്ടി ഹോം ഫോൾഡറിലുള്ള കൂൾ ഡോക്യുമെന്റ്സ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ICT ടെക്സ്റ്റ് ബുക്ക് 8 നൽകിയിട്ടുണ്ട്, PDF ഫയലാണ്. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ PDF ഫയൽ ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. മൈ കമ്പ്യൂട്ടർ എന്ന ഈ പാഠഭാഗത്തിൽ ഇവിടെ ലിസ ഫസ്റ്റ് പേഴ്സണൽ കമ്പ്യൂട്ടർ വിത്ത് ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് ക്രിയേറ്റഡ് ബൈ ആപ്പിൾ എന്ന് നൽകിയിട്ടുള്ള ഈ ചിത്രം ആണ് നമ്മുടെ ചോദ്യത്തിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് വേണ്ടി അപ്ലിക്കേഷൻ ആക്സസറീസ് മെനുവിൽ നിന്ന് സ്ക്രീൻഷോട്ട് എന്ന സോഫ്റ്റ്വെയർ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്ലിക്കേഷൻ ആക്സസറീസ് സ്ക്രീൻഷോട്ട് സെലക്ട് ചെയ്താൽ തുറന്നു വരുന്ന ജാലകത്തിൽ ടേക്ക് സ്ക്രീൻഷോട്ട്, ഗ്രാബ് ദ ഹോൾ സ്ക്രീൻ, മുഴുവൻ സ്ക്രീനും സ്ക്രീൻഷോട്ട് എടുക്കുന്നതിനുള്ള ഓപ്ഷനാണത്. രണ്ടാമത്തേത് കറന്റ് ദ ഗ്രാബ് ദ കറന്റ് വിൻഡോ, ഈ കറന്റ് വിൻഡോ ഗ്രാബ് ചെയ്യാനുള്ള ഒരു സ്ക്രീൻഷോട്ട് സംവിധാനമാണ്. മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ഏരിയ ടു ഗ്രാബ്, നമുക്ക് ഏത് ഭാഗമാണോ സ്ക്രീൻ ക്യാപ്ചർ ചെയ്യേണ്ടത് ആ ഭാഗം മാത്രം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുമാണ്. അതാണ് കൂടുതൽ സൗകര്യം, അതുകൊണ്ട് നമുക്ക് ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഈ ടേക്ക് സ്ക്രീൻഷോട്ട് എന്ന ഈ പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൗസ് പോയിന്ററിന്റെ ആകൃതി പ്ലസ് ചിഹ്നമായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഏകദേശം ഈ ഭാഗത്ത് വെച്ച് ക്ലിക്ക് ചെയ്യാം, അതല്ലെങ്കിൽ ഈ ഭാഗത്ത് വെച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാം. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുകളിലേക്ക് നമുക്ക് ഇത്തരത്തിൽ ഡ്രാഗ് ചെയ്ത് ഇത്രയും ഭാഗം, നമുക്ക് എത്രയും ഭാഗമാണോ ആവശ്യം അത്രയും ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ മൗസ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇത് സേവ് ചെയ്യാനുള്ള ഒരു ജാലകം വരും. ഇവിടെ നമുക്ക് ഈ സ്ക്രീൻഷോട്ട് ലിസ എന്ന പേരിൽ നമ്മുടെ ഫോൾഡറിനകത്തേക്ക് സേവ് ചെയ്യാം. ഞാനിവിടെ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യുകയാണ്. സേവ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രീൻഷോട്ട് എടുത്ത ചിത്രം നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഇവിടെ വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇത് ഈ പ്രവർത്തനം ചെയ്യേണ്ടത് ജിമ്പ് സോഫ്റ്റ്വെയറിലാണ്, അതുകൊണ്ട് ജിമ്പ് സോഫ്റ്റ്വെയർ തുറക്കണം. അതിനുവേണ്ടി അപ്ലിക്കേഷൻ ഗ്രാഫിക്സ് മെനുവിൽ ജിമ്പ് ഗ്നു ഇമേജ് മാനിപ്പുലേഷൻ പ്രോഗ്രാം ജിമ്പ് ക്ലിക്ക് ചെയ്യുന്നു. ജിമ്പിന്റെ ജാലകം തുറന്നു വരും. സാധാരണയായി ജിമ്പ് ജാലകം തുറന്നു വരുമ്പോൾ മൂന്ന് ജാലകങ്ങളിലായിട്ടാണ് വരാറുള്ളത്. ഇവ ഒരൊറ്റ ജാലകത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഇവിടെ നമുക്കിതൊന്ന് മാക്സിമൈസ് ചെയ്യാം. വിൻഡോസ് മെനുവിൽ സിംഗിൾ വിൻഡോ മോഡ് കാണാം. സിംഗിൾ വിൻഡോ മോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരൊറ്റ ജാലകത്തിൽ മാത്രമായി വരും. ഇത് വീണ്ടും മാക്സിമൈസ് ചെയ്യുന്നു. ഇവിടെ ഫയലിൽ ന്യൂ ക്ലിക്ക് ചെയ്യുന്നു. ഒരു പുതിയ ക്യാൻവാസ് ക്രിയേറ്റ് എ ന്യൂ ഇമേജ് എന്നുള്ളതിന് വേണ്ടി ഒരു ക്യാൻവാസിന് വേണ്ടിയിട്ടുള്ള വിഡ്ത്തും ഹൈറ്റും ചോദിക്കുന്നു. ഇവിടെ മാറ്റങ്ങൾ വരുത്തുന്നില്ല. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചിത്രം വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാൻവാസ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി ക്യാൻവാസിന്റെ പശ്ചാത്തല നിറം, ക്യാൻവാസിന് പശ്ചാത്തല നിറം നൽകാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു നീല നിറത്തിലുള്ള ഒരു പശ്ചാത്തലം ഇതിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ കളർ പാലറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുറന്നു വരുന്ന ജാലകത്തിൽ നിന്ന് നമുക്കൊരു നീല നിറം സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇനി ഇതിനകത്ത് നിറം ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിവിടെ ബക്കറ്റ് ഫിൽ ടൂൾ ഉണ്ട്. ബക്കറ്റ് ഫിൽ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഈ നിറം കൃത്യമായിട്ട് നമുക്കൊരു നിറം സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ബക്കറ്റ് ഫിൽ ടൂളാണ് നമ്മുടെ കയ്യിലുള്ളത്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നീല നിറം ഈ പൊതുവായിട്ട് ഈ ക്യാൻവാസിൽ വന്നായിട്ട് നമുക്ക് കാണാം. ഇനി ചിത്രം ഉൾപ്പെടുത്തുക, ചിത്രം ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ഫയലിൽ ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള, നമ്മൾ ഡെസ്ക്ടോപ്പിലാണ് ഇത് സേവ് ചെയ്ത്, ഹോം ഫോൾഡർ എടുക്കാം അല്ലെങ്കിൽ നേരിട്ട് ഡെസ്ക്ടോപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ് ഫോൾഡർ നമുക്ക് ലഭിക്കും. ഇവിടെ lisa.png എന്ന് നമ്മൾ നേരത്തെ സേവ് ചെയ്ത ചിത്രം ഇവിടെ ഉണ്ട്, അത് സെലക്ട് ചെയ്യുന്നു. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ കമ്പ്യൂട്ടറിന്റെ ചിത്രം മറ്റൊരു ഫയലായി ഇവിടെ തുറന്നു വന്നത് കാണാം. ഏറ്റവും മുകളിൽ രണ്ട് ടാബുകൾ ഇപ്പോഴുണ്ട്. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടാബ് ഇതും തൊട്ടടുത്ത ടാബിൽ ഈ കമ്പ്യൂട്ടറിന്റെ ചിത്രം ഇവിടെ വന്നത് നമുക്ക് കാണാം. ഇതിന്റെ ഈ ചിത്രത്തിന്റെ ഒരു കോപ്പി നമുക്ക് ഒന്നാമത്തെ ഈ ഫയലിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഈ ചിത്രത്തിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്യുന്നു. എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്താൽ ഈ ചിത്രത്തിന്റെ ഒരു കോപ്പി നമുക്ക് കിട്ടി, ഒന്നാമത്തെ ഫയൽ തന്നെ വന്നു. ഇവിടെ വന്ന് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് മെനുവിൽ പേസ്റ്റ്
ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് സെലക്ഷൻ ആയിട്ട് ഇതിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ക്രിയേറ്റ് എ ന്യൂ ലെയർ ആൻഡ് ആഡ് ഇറ്റ് ടു ദ ഇമേജ്, ഒരു പുതിയ ലെയർ വന്ന് വരുത്തിയതിന് ശേഷം അവിടേക്ക് ഈ ഇമേജ് ആഡ് ചെയ്യണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു പേസ്റ്റഡ് ലെയർ, ഒരു പുതിയ ലെയറായിട്ട് അത് നമുക്കിവിടെ വന്നിട്ടുണ്ടാവും. ഈ പേസ്റ്റഡ് ലെയറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ചിത്രത്തിൻ്റെ വലുപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുവേണ്ടി സ്കെയിൽ ടൂൾ ഉപയോഗിക്കാം. സ്കെയിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് സ്കെയിൽ അളവുകൾ നൽകാം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഈ മൂലകളിൽ പിടിച്ച് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വലുപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലേക്ക് അറേഞ്ച് ചെയ്യാം. അറേഞ്ച് ചെയ്തതിന് ശേഷം സ്കെയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഈ ചിത്രത്തിന് ആവശ്യമായ ഒരു വലുപ്പം വന്നു, ബാക്ക്ഗ്രൗണ്ട് എന്നിവ വന്നിട്ടുണ്ട്. ഇനി രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ എന്ന ഫയൽ നാം നൽകി സേവ് ചെയ്യുകയും എക്സ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ അതിനുവേണ്ടി ഫയൽ മെനുവിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ രജിസ്റ്റർ നമ്പർ നൽകുന്നു. ഇതിൻ്റെ പ്രൊജക്റ്റ് ഫയലിൻ്റെ എക്സ്റ്റൻഷൻ ഡോട്ട് എക്സ് സി എഫ് ആണ്. ഇത് സേവ് ചെയ്യേണ്ടത് ഹോം ഫോൾഡറിലുള്ള നിങ്ങളുടെ ഫോൾഡറിനകത്തേക്കാണ്. അപ്പോൾ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ എന്നാണ് നൽകേണ്ടത്. രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ, രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ ഡോട്ട് എക്സ് സി എഫ് എന്ന് അവിടെ ഡിഫാൾട്ടായിട്ട് വന്നിട്ടുണ്ട്. സേവ് ചെയ്യുന്നു. അതിന് പുറമേ ഇത് എക്സ്പോർട്ട് ചെയ്യുകയും വേണം. അതിനുവേണ്ടി ഫയൽ മെനുവിൽ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. ഒരു പി എൻ ജി ഫയലായിട്ട് നിങ്ങളുടെ ഫോൾഡറിലേക്ക് അത് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഇമേജിൻ്റെ ക്വാളിറ്റീസ് എല്ലാം ഇവിടെ നൽകാം. ഇവിടെ നമ്മൾ മാറ്റങ്ങൾ വരുത്താതെ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള നിങ്ങളുടെ ഫോൾഡറിനകത്ത് ഇപ്പോൾ നമ്മൾ ചെയ്ത എക്സ് സി എഫ് ഫയലും അതുപോലെ ദ പിക്ചർ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ ഡോട്ട് എക്സ് സി എഫ് എന്ന ഫയലും അതുപോലെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ പിക്ചർ ഡോട്ട് പി എൻ ജി എന്ന എക്സ്പോർട്ട് ചെയ്ത ഈ ഫയലും നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തുറന്ന് കാണാം. ഇത്തരത്തിൽ രണ്ട് ഫയലുകളും നിങ്ങളുടെ ഈ ഫോൾഡറിലേക്ക് സേവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും.